ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അച്ചടക്ക സമിതിയും കൈവിട്ടതോടെ ISL റീമാച്ച് നടക്കില്ലെന്ന് ഉറപ്പായെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു FCയും തമ്മിൽ ഹീറോ സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടുമെന്ന വാർത്ത ആരാധകരിൽ കുറച്ചൊന്നുമല്ല ആവേശം നിറയ്ക്കുന്നത്. April 16 കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വെച്ചാണ് വിവാദ മാച്ചിന് ശേഷം ആദ്യമായി ഇവർ മുഖാമുഖം വരുന്നത്. സൂപ്പർ കപ്പിൻ്റെ ഫിക്സ്ചർ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ഗ്രൂപ്പ് എയിൽ ഇരു ടീമുകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എ ഗ്രൂപ്പ് മാച്ചിൽ അവസാന മത്സരമാണ് ബ്ലാസ്റ്റേഴ്സും ബംഗളൂരുവും തമ്മിൽ നടക്കാനിരിക്കുന്നത്. മത്സരം കേരളത്തിലാണെങ്കിലും കളി നടക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടായ കലൂർ സ്റ്റേഡിയത്തിലല്ല. പക്ഷേ ആരാധകർക്ക് നിരാശപ്പെടാനൊന്നുമില്ല. കേരള ഫുട്ബോളിൻ്റെ പറുദീസയായ കോഴിക്കോട് വെച്ചാണ് മത്സരം. ആരാധകർ ഇരമ്പിയെത്താൻ സാധ്യതയുണ്ടെന്ന് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങളിലൂടെ തന്നെ വ്യക്തമാണ്. യഥാർത്ഥ ആരാധക യുദ്ധം കാണണമെങ്കിൽ ബംഗളൂരു FCയുടെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റഗ്രാം ഹാൻഡിലും ചെല്ലണം. ചൊവ്വാഴ്ച മുംബൈ സിറ്റി FCയെ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തിയതിൻ്റെ ആഘോഷമാണ് ബംഗളൂരുവിൻ്റെ പേജുകളിൽ നടക്കുന്നത്. വിജയഗോൾ നേടിയത് പകരക്കാരനായി ഇറങ്ങിയ സുനിൽ ഛേത്രി ആയതുകൊണ്ട് തന്നെ ബംഗളൂരു ആരാധകർക്ക് ഛേത്രി വീരപുരുഷനാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അത് സമ്മതിക്കില്ല. ഛേത്രിയെയും ബംഗളൂരു FCയെയും പുകഴ്ത്തുന്ന കമൻറ്റുകൾക്കെല്ലാം കീഴിൽ മലയാളികളുടെ പൊങ്കാലയാണ്. റഫറി നിങ്ങളുടെ പക്ഷമായതിനാൽ നിങ്ങൾ തന്നെ ജയിക്കുമെന്നതിൽ സംശയമൊന്നുമില്ലെന്നും ബ്രേക്ക് ടൈമിൽ ഛേത്രി ഗോളടിക്കാതിരിക്കാൻ ഗോൾ പോസ്റ്റ് ഷട്ടറിട്ട് പൂട്ടിയതിന് ശേഷമാണ് മുംബൈ പുറത്തുപോയതെന്നുമൊക്കെ ട്രോളുകളും കമൻറ്റുകളായുണ്ട്. കമൻറ്റുകളിൽ ഭൂരിഭാഗവും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ട്രോളുകൾ തന്നെയാണ്. വളരെ നേരിയ പ്രതിരോധം മാത്രമാണ് ബംഗളൂരു ആരാധകരിൽ നിന്ന് ഉയരുന്നത്. എങ്കിലും കളി ജയിക്കാനായില്ലെങ്കിൽ അതങ്ങ് ബഹിഷ്കരിച്ചേക്കൂ എന്നൊക്കെയുള്ള ട്രോളുകളും ഒഴുകുന്നുണ്ട്. ഒരു വശത്ത് ബംഗളൂരുവിൻ്റെ സോഷ്യൽ മീഡിയ പേജുകൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയും നടന്നു വരുന്നത്. ഇതിനിടയിലാണ് സൂപ്പർ കപ്പ് മത്സരങ്ങളുടെ ഫിക്സ്ചർ പുറത്തു വന്നത്. April 16 ഇരു ടീമുകളും ഏറ്റുമുട്ടുന്നതിൻ്റെ ആവേശം ആരാധകർക്ക് സഹിക്കാനാകുന്നില്ല. കോഴിക്കോട് വന്നാൽ കാണിച്ചു തരാമെന്നൊക്കെയാണ് മഞ്ഞപ്പടയുടെ ആരാധകർ പറയുന്നത്. ബംഗളൂരുവിന് ബിരിയാണി കൊടുക്കണ്ടേ എന്ന് ആരാധകർ പരസ്പരം ചോദിക്കുന്നു. കളി ജയിക്കേണ്ടത് ചതിയിലൂടെയല്ലെന്നും യഥാർത്ഥ ഗെയിം എന്താണെന്ന് കാണിച്ചു തരാമെന്നുമൊക്കെ കമൻറ്റുകളുണ്ട്. റീമാച്ച് നടന്നില്ലെങ്കിലും യഥാർത്ഥ റീമാച്ച് കോഴിക്കോടായിരിക്കും നടക്കുക എന്ന് പറയുന്ന ആരാധകർ വലിയ ആവേശത്തിലാണ്. ഛേത്രിയുടെ ആ ഗോൾ അവരുടെ നെഞ്ചിലാണ് പതിച്ചത്. ഇന്ത്യൻ നായകൻ എന്ന നിലയിൽ ഛേത്രിയെ നെഞ്ചിലേറ്റിയിരുന്ന മലയാളി ഫുട്ബോൾ ആരാധകർക്ക് ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം വില്ലനായി മാറി. വിവാദ ഗോൾ അനുവദിച്ച റഫറിയുടെ തീരുമാനം കോച്ചിനെയും ടീമിനെയും മാത്രമല്ല ആരാധകരെയും നിരാശരാക്കിയിരുന്നു. ഏറ്റവും ഒടുവിൽ AIFF അച്ചടക്ക സമിതിയുടെ തീരുമാനവും ബ്ലാസ്റ്റേഴ്സിന് എതിരായി വരികയും ചെയ്തു. അതിനെല്ലാം മറുപടി മഞ്ഞപ്പട സൂപ്പർ കപ്പിൽ കോഴിക്കോട് വെച്ച് നൽകുമെന്ന ഉറച്ച ആത്മവിശ്വാസം ആരാധകർക്കുണ്ട്. അതാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് അവർക്ക് വെറുമൊരു ക്ലബ്ബല്ല, പറഞ്ഞറിയിക്കാനാകാത്ത ഒരു വികാരമാണ്.